ഹരേ Ram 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 ഹരേ Hare Hare കൃഷ്ണ ഹരേ കൃഷ്ണ Hare കൃഷ്ണ Krishna Hare ഹരേ Krishna ഹരേ Krishna Krishna രാമ Hare Hare രാമ Hare Ram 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 Hare Hare ഹരേ Hare ഹരേ Krishna Hare Krishna കൃഷ്ണ Krishna കൃഷ്ണ Hare കൃഷ്ണ Hare കൃഷ്ണ Ram Ram ഹരേ Ram ഹരേ Ram ഹരേ രാമ Hare ഹരേ രാമ രാമ Hare Krishna രാമ Hare ഹരേ Krishna ഹരേ Krishna Hare ഹരേ Ram കൃഷ്ണ Ram ഹരേ Ram Ram കൃഷ്ണ Hare കൃഷ്ണ Hare കൃഷ്ണ ഹരേ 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 രാമ Hare ഹരേ Krishna Hare രാമ Krishna രാമ Hare രാമ Krishna ഹരേ ഹരേ Krishna Hare ഹരേ Hare കൃഷ്ണ Ram ഹരേ Hare Ram കൃഷ്ണ Ram കൃഷ്ണ Ram കൃഷ്ണ Hare ഹരേ Hare രാമ Hare ഹരേ Krishna രാമ Hare രാമ Krishna Krishna രാമ Krishna ഹരേ Hare ഹരേ Hare Ram Ram ഹരേ Ram Ram Hare Hare കൃഷ്ണ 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 ഹരേ Hare ഹരേ Krishna Hare രാമ Krishna ഹരേ Krishna Krishna രാമ Hare രാമ Hare രാമ Ram ഹരേ Ram ഹരേ Ram Ram Hare ഹരേ Hare കൃഷ്ണ ഹരേ Hare കൃഷ്ണ Krishna കൃഷ്ണ Hare കൃഷ്ണ Krishna ഹരേ Krishna Krishna ഹരേ Hare Hare രാമ ഹരേ Hare രാമ Ram രാമ Hare Ram രാമ Ram ഹരേ Ram ഹരേ Hare Hare ഹരേ Hare കൃഷ്ണ ഹരേ Krishna Hare കൃഷ്ണ Krishna കൃഷ്ണ Krishna കൃഷ്ണ Krishna ഹരേ Hare ഹരേ Hare Ram ഹരേ Ram രാമ Ram ഹരേ Ram രാമ Hare രാമ Hare രാമ ഹരേ Hare ഹരേ Krishna Hare Krishna Krishna ഹരേ Krishna കൃഷ്ണ Hare ഹരേ Hare കൃഷ്ണ Hare കൃഷ്ണ Ram ഹരേ Hare Ram ഹരേ Ram ഹരേ Ram ഹരേ Ram ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖം കാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ. ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ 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 ഹരേ ഹരേ ഹരേ. ഹരേ ഹരേ. കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എല്ലാവർക്കും Hare ഹരേ Krishna Pranamam Mataji ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. പ്രണാമം മാതാജി. ഹരേ പ്രണാമം മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് ഒന്നാമത്തെ സ്കന്ധം അധ്യായം 8 കുന്തി ദേവിയുടെ പ്രാർത്ഥനകളില് 32 ശ്ലോകം വരെ നമ്മൾ എടുത്തു. ഇന്നലെ നമ്മൾ പറഞ്ഞത് കുന്തി ദേവി ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടാണ് നമ്മൾ പറഞ്ഞത്. കുന്തി ദേവിയുടെ പ്രാർത്ഥനകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതില് കുന്തി ദേവി യശോദ മാതാവിനായിട്ട് ഭഗവാന്റെ വികൃതി ദാമോദരനെ കാട്ടി കുറിച്ച് പറയുന്നത് 31ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 31ാമത്തെ ശ്ലോകം 32 അത് രണ്ടോ മാതാജി. ഹരേ കൃഷ്ണ. 31 ദാമോദരലീലയെ കുറിച്ചാണല്ലോ അവിടെ പറയുന്നത്. ദാമോദർ ലീല. പരിഭ്രാന്ത നനങ്ങൾ അസുക്കൾ നിറയുന്ന കണ്ടപ്പം ഭഗവാന് അതിശയം തോന്നിയെന്നുള്ള, അമ്പരപ്പ് തോന്നിയെന്നുള്ള. ഭയത്തെ പോലും ഭയക്കുന്ന ഭഗവാനെ എങ്ങനെ ഭയന്നതെന്ന്. ഭയത്തെ പോലും, ഭയത്തിന് ഒരു ആൾരൂപമുണ്ടെങ്കിൽ അതുപോലും ഭഗവാന്റെ മുന്നില് മാറി നിൽക്കുന്ന പറഞ്ഞില്ലേ. അങ്ങനെ ഉള്ള ഭഗവാനാണ് കുന്തി ദേവിയുടെ മുന്നില് ഭയമായിട്ട് യശോദാദേവിയുടെ മുമ്പില്, യശോദമാതാവിന്റെ മുന്നില്. അതെ. പിന്നത്തെ പിന്നെ ശ്ലോകത്തില് 32ാമത്തെ അജനായി അങ്ങ് ജാതനായത് ധർമ്മശീലരായ രാജാക്കന്മാർക്ക് വേണ്ടിയാണെന്ന് ചിലർ അഭിപ്രായപ്പെടുമ്പം ചിലർ പറയുന്നു പ്രിയതമരായ ഭക്തരിൽ ഒരുവനായി യദു രാജാവിനെ സന്തോഷിപ്പിക്കാനായിട്ട് ജാതനായതാണ് അഭിപ്രായപ്പെടുന്നത്. മലയാദ്രികളിൽ ചന്ദനവൃക്ഷങ്ങൾ കാണപ്പെടുന്ന പോലെ അങ്ങ് യദുകുലത്തിൽ ആവിർഭവിക്കുന്നു. അത് ആ മലയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ആ ചന്ദന വൃക്ഷം കൊണ്ടാണ് അത് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ യദുകുലം അറിയപ്പെടുന്നത് ഭഗവാൻ ആ കുലത്തിൽ വന്നതുകൊണ്ട് അത് യദുകുലം എന്ന് പറയുമ്പോ അതിന് പ്രാധാന്യം വരുന്നതായിട്ടില്ല. പിന്നെ അത് മാത്രല്ല, രാജാക്കന്മാരുടെ കീർത്തിക്ക് വേണ്ടിയല്ല, യദു എന്ന രാജാവിന് പറഞ്ഞില്ലേ, അതെ, യദു രാജാവിനെ സന്തോഷിപ്പിക്കാൻ കൂടിയിട്ടാണെന്നും അഭിപ്രായമുണ്ട് അല്ലെ. യദു രാജാവിനെ സന്തോഷിപ്പിക്കാൻ, യദുവംശത്തിലെ ഭക്തരിൽ ഭഗവാന്റെ ഒരാളായ യദുരാജാവിനെ സന്തോഷിപ്പിക്കാനാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോഭ്യഗാത്
അജസ്തോമസ്യ ക്ഷേമായ വധായ ച സുരർദിഷാം അപരേ വസുദേവസ്യ ദേവക്യാം യാചിതോപ്യകാത് അജസ്തോമസ്യ ക്ഷേമായ വധായ ച സുരർദിഷാം. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അപരേ വാസുദേവസ്യ ദേവിക്യാം യാജിതോ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപരേ മറ്റുള്ളവർ, വസുദേവസ്യ വസുദേവന്റെ, ദേവക്യ ദേവകിയുടെ, യാചിതഃ വേണ്ടി പ്രാർത്ഥിക്കയാൽ, അഭ്യാഗാത് ജാതനായി, അജഹ അജൻ, ത്വം അങ്ങാകുന്നു, അസ്യ അദ്ദേഹത്തിന്റെ, ക്ഷേമായ നന്മയ്ക്കായി, വധായ വധിക്കാനായി, ച സുരഗ്ദീഷ്വാം ദേവന്മാരോട് അസൂയാലുക്കളായവരുടെ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അവരുടെ പുത്രനായി അങ്ങ് അവതാരമെടുത്തതെന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. നിസ്സംശയം അങ്ങ് അജനാണ്. എങ്കിലും ദേവന്മാരുടെ ക്ഷേമത്തിനും അവരോട് അസൂയുള്ളവരെ നിഗ്രഹിക്കുവാനും വേണ്ടി അങ്ങ് ജന്മമെടുക്കുന്നു. ഇവിടെ പറയുന്നത് എന്താണ്? വസുദേവരുടെയും ദേവകിയുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടാണ് അവരുടെ പുത്രനായിട്ട് ഭഗവാൻ അവതരിച്ചത്. പക്ഷെ എന്ന് മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. നിസ്സംശയം അങ്ങ് ആരാണ്? അങ്ങ് അജനാണ്. എങ്കിലും ദേവന്മാരുടെ ക്ഷേമത്തിനും അവരോട് അസൂയുള്ളവരെ നിഗ്രഹിക്കാനും വേണ്ടി അങ്ങ് ജന്മമെടുക്കുന്നു. അപ്പൊ നമുക്കറിയാവുന്നതാണല്ലേ, വസുദേവരുടെയും ദേവകി മാതാവിന്റെ പുത്രനായിട്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചത്. പിന്നെ ദേവന്മാരുടെ ക്ഷേമത്തിനും അസൂയുള്ളവരൊക്കെ നിഗ്രഹിക്കാൻ വേണ്ടിയിട്ട് ഭഗവാന്റെ ഒരു അവതാരം ഭഗവാനായിട്ട് അവതരിക്കും എന്ന് പറഞ്ഞ് അങ്ങനെ ഭൂമി ദേവിക്ക് ഭാരം കൂടുന്നതിൽ അങ്ങനെ ബ്രഹ്മാവ് പ്രാർത്ഥിക്കുന്നതൊക്കെ അങ്ങനെ ബ്രഹ്മാവിനോട് പറയാനില്ല, ഞാൻ സ്വന്തമായിട്ട് ഭഗവാൻ അവതരുന്നുണ്ടെന്ന് പറയുന്നതായിട്ട് അങ്ങനെ ഇതിൽ പറയുന്നുണ്ട്. അത് വായിച്ചു പോകാം. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നത്, വസുദേവരും ദേവകിയും പൂർവജന്മത്തിൽ സുപതസും പൃശ്നിയും ആയിരുന്നുവെന്നും ഭഗവാൻ അവരുടെ പുത്രനായിട്ട് അവതരിക്കാൻ കഠിനമായ തപശ്ചര്യകൾ അവർ അനുഷ്ഠിച്ചുവെന്നും തൽഫലമായി ഭഗവാൻ അവരുടെ പുത്രനായി അവതാരമെടുത്തുവെന്നും പറയപ്പെടുന്നു. ഇവിടെ ഭഗവാൻ അവതരിക്കുന്നല്ലേ, വസുദേവരും ദേവകിയും പൂർവ്വജന്മത്തിൽ ആരായിരുന്നു? സുതപസ്സും പൃശ്നിയുമായിരുന്നു. അങ്ങനെ അവര് തപസ് ചെയ്തതിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഭഗവാൻ പുത്രനായിട്ട്, അവരെന്താ ആഗ്രഹിച്ചത്? ഭഗവാനെ പുത്രനായിട്ട് വേണമെന്ന് ആഗ്രഹിച്ചു. അവർക്ക് അതിനുള്ള അവസരം കൊടുത്തു. ഭഗവാൻ അവരുടെ പുത്രനായിട്ട് അവതാരമെടുത്തു. അപ്പൊ അതിനു മുന്നേ ജന്മത്തിൽ ആരായിരുന്നു? വസുദേവരും ദേവകിയും 3 ജന്മം വരുന്നില്ലേ ഭഗവാൻ പുത്രനായിട്ട്? ഹരേ കൃഷ്ണ. ഒരാദ്യ ജന്മത്തിലാണ് സുപതസും സുതപസ്സിനും പൃശ്നിക്കും മകനായിട്ട് പൃശ്നിഗർഭൻ എന്ന പേരിൽ ഭഗവാൻ അവതരിച്ചത്. ഫസ്റ്റ് ജന്മം അങ്ങനെ വരുന്നത് സുതപസ്സും പൃശ്നിയും ആയിരുന്നു അതിനു മുന്നേ. അപ്പൊ ആ ജന്മത്തില് ഭഗവാൻ ആരായിട്ടാണ് അവതരിച്ചത്? അവരുടെ മകനായിട്ട് പൃശ്നിഗർഭൻ എന്നായിരുന്നു പേര്. പിന്നത്തെ ജന്മത്തിലാണ് ആര് വരുന്നത്? അതിഥിയായിട്ടും കശ്യപനായിട്ടും അവതരിക്കുമ്പോഴാണ് ഭഗവാൻ ആരായിട്ട് വരുന്നത്? അവരുടെ മകനായിട്ട് എങ്ങനെയാ അവതരിക്കുന്നത്? ആരാണ്? ഓർമ്മയുണ്ടോ? കശ്യപനും അതിഥിയായപ്പോ കപിലവാസുദേവനാണോ കശ്യപനും അതിഥിക്കും മകനായിട്ട് വരുന്നത്? വാമനനല്ലേ? വാമനാവതാരായിട്ട് വന്നു അല്ലെ. പിന്നെ മൂന്നാമത്തതാണ് ആര് വരുന്നത്? വസുദേവരും ദേവകിയും അവതരിക്കുന്നത്. അപ്പോഴാണ് ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിക്കുന്നത്. അപ്പൊ 3 ജന്മം വരുന്നത്, ഒന്നാമത്തെ ജന്മത്ത് സുതപസ്സും പൃശ്നിയും. അപ്പൊ അവരുടെ മകനായിട്ട് ഭഗവാൻ അവതരിക്കുന്ന പൃശ്നിഗർഭൻ എന്ന പേരിലാണ് ഭഗവാൻ വരുന്നത്. രണ്ടാമത്തെ ജന്മം കശ്യപനായിട്ടും പിന്നെ അതിഥിയായിട്ടും ഇപ്പൊ വാമനനായിട്ട് അവതരിച്ചു. മൂന്നാമത്തെ ജന്മാണ് വസുദേവരും ദേവകിയും. അപ്പൊ ഭഗവാൻ കൃഷ്ണനായിട്ട് അവതരിച്ചത്. അവരുടെ പുത്രനായി ജനിക്കാൻ തപശ്ചര്യകൾ അവർ അനുഷ്ഠിച്ചുവെന്നും തൽഫലമായി ഭഗവാൻ അവരുടെ പുത്രനായി അവതാരം എടുത്തുമെന്നും പറയപ്പെടുന്നു. ലോകത്തിലെ സർവമാന ജനങ്ങളുടെയും ക്ഷേമത്തിനായും അസുരന്മാരെ അഥവാ ഭൗതികവാദികളായ നാസ്തികരെ സമൂലം നശിപ്പിക്കാനുമായി ഭഗവാൻ അവതരിക്കുമെന്ന് ഭഗവത്ഗീതയിൽ മുമ്പ് തന്നെ ഉദ്ഘോഷിച്ചിരിക്കുന്നു. അപ്പൊ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളുടെയും
ക്ഷേമത്തിനായിട്ടും പിന്നെ അസുരന്മാരെ നിഗ്രഹിക്കാനായിട്ടും ഒക്കെ ഭഗവാൻ അവതരിക്കുന്നെന്ന് ഭഗവത്ഗീതയില് പറയുന്നുണ്ട് അല്ലെ. ശ്ലോകം 34. ഭാരാവതാരണയാന്യേ ഭുവോ നാവ ഇവോ തദൗ സീതന്ത്യ ഭുരിഭാരേണ ചാദോ ഹ്യാത്മാ ഭുവാർത്ഥിതഃ. ഭാരാവതാരണായ അന്യേ ഭുവോ നാവ ഇവോ തഥൗ സീതന്ത്യ ഭൂരിഭാരേണ ജാതോ ഹ്യാത്മാ ഭുവാർത്ഥിതഃ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഭാരാവതാരണായ ലോകഭാരം കുറയ്ക്കാനായി മാത്രം അന്യേ മറ്റുള്ളവർ ഭുവനത്തിന്റെ നാവ നൗഗൗ ഇവ പോലെ ഉദതൗ സാഗരത്തിൽ സീതന്ത്യ ദുഃഖിക്കുന്ന ഭൂരി അതിതീവ്രമായി ഭാരേണ ഭാരത്താൽ ജാതഃ അങ്ങ് ജനിക്കുകയുണ്ടായി ഈ നിശ്ചയമായും ആത്മഭുവ ബ്രഹ്മദേവനാൽ ആർത്ഥിത വേണ്ടി പ്രാർത്ഥിക്കയാൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. ഭൂമിദേവി കടലിലെ നൗകയെന്ന പോലെ അമിത ഭാരത്താൽ ദുഃഖിതയാണെന്നും ആകയാൽ അങ്ങയുടെ പുത്രനായ ബ്രഹ്മദേവന്റെ പ്രാർത്ഥനാ പ്രകാരം ആ കഷ്ടത്തെ ലഘൂകരിക്കാൻ വേണ്ടിയാണ് അങ്ങ് അവതരിച്ചതെന്നും മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. അപ്പോ ഇത് ഇപ്പൊ പറഞ്ഞതിൽ, അതായത് ഭൂമിദേവി കടലിലെ നൗകയെ പോലെ അമിതമായ ഭാരം കൊണ്ട് ഭൂമിദേവി ദുഃഖിക്കുകയാണ്. കാരണം നിറച്ച അസുരന്മാരും ഇങ്ങനെ കുറെ ആളുകളായപ്പോ എന്താണ് ഭൂമിദേവിക്ക് ദുഃഖമാണ്. അപ്പൊ ആ ഭൂമിദേവിയുടെ ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ബ്രഹ്മദേവൻ ബ്രഹ്മദേവന്റെ പ്രാർത്ഥനാ പ്രകാരം ആ കഷ്ടതയെ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങ് അവതരിച്ചതെന്നും മറ്റുള്ളവർ അഭിപ്രായപ്പെടുന്നു. ശ്രീല പ്രഭുപാദ് കി ജയ്. സൃഷ്ടിക്ക് തൊട്ടു പിന്നാലെ ജനിച്ച ആദി ജീവാത്മാവായ ബ്രഹ്മാവ് നാരായണന്റെ നേരിട്ടുള്ള പുത്രനാകുന്നു. നാരായണൻ ഗർഭോദകശായ വിഷ്ണു രൂപത്തിൽ ആദ്യം ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവേശിക്കുന്നു. ആത്മീയ സമ്പർക്കമില്ലാതെ ജഡവസ്തുവിനെ സൃഷ്ടിക്കാനാവില്ല. സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ ഈ തത്വം അനുവർത്തിക്കപ്പെടുന്നു. അപ്പൊ ഇവിടെ സൃഷ്ടിയുടെ തൊട്ടു പിന്നാലെ ജനിച്ച ആദ്യത്തെ ജീവാത്മാവാണ് ആര്? ബ്രഹ്മാവ്. അത് ബ്രഹ്മാവ് നാരായണന്റെ നേരിട്ടുള്ള പുത്രനാണ്. അപ്പൊ നാരായണൻ ഗർഭോദകശായ വിഷ്ണുവിന്റെ രൂപത്തില് ആദ്യം എന്താണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ പ്രവേശിക്കും. പിന്നെ ആത്മീയ സമ്പർക്കമില്ലാതെ ഒരു ജഡവസ്തുവിന് എന്തില്ല, സൃഷ്ടിക്കാനായിട്ട് സാധിക്കില്ല. അത് ഈ തത്വം സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ആ പരമാത്മാവ് പ്രപഞ്ചത്തിൽ പ്രവേശിക്കുകയും പ്രഥമ ജീവസൃഷ്ടിയായ ബ്രഹ്മാവ് വിഷ്ണു ഭഗവാന്റെ അതീന്ദ്രിയ നാഭിയിൽ നിന്നും പൊന്തി വന്ന് അംബുജാഗ്രത്തിൽ ജാതനാവുകയും ചെയ്തു. അപ്പൊ പരമാത്മാവ് പ്രപഞ്ചത്തിൽ പ്രവേശിച്ചു. ആ പ്രഥമ ജീവസൃഷ്ടിയായിട്ടുള്ള ബ്രഹ്മാവ് ആ വിഷ്ണുവിന്റെ, അതായത് ഭഗവാന്റെ അതീന്ദ്രിയമായ നാഭിയിൽ നിന്നും പൊന്തി വന്ന് ആ അംബുജത്തിന്റെ അഗ്രത്തിൽ ജാതനായി എന്ന് പറയുന്നത് അല്ലെ. ആകയാൽ വിഷ്ണു പത്മനാഭൻ എന്നറിയപ്പെടുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവാൻ വിഷ്ണു പത്മനാഭൻ എന്നും അറിയപ്പെടുന്നു. ലക്ഷ്മി മാതാവുമായി സന്ധിക്കാതെ തന്നെ പിതാവിൽ നിന്ന് നേരിട്ട് ജന്മമെടുക്കിയാൽ ബ്രഹ്മദേവൻ ആത്മഭൂ എന്നറിയപ്പെടുന്നു. അപ്പോ ലക്ഷ്മി ദേവിയുമായിട്ട് ബന്ധമില്ലാതെ ഭഗവാൻ വിഷ്ണുവിൽ നിന്ന് നേരിട്ട് ജന്മമെടുത്തതാണ് ആര്? ബ്രഹ്മദേവൻ. അതുകൊണ്ട് ബ്രഹ്മദേവൻ ആത്മഭൂ എന്നും അറിയപ്പെടുന്നു. ലക്ഷ്മി ദേവി ഭഗവാൻ നാരായണന്റെ സമീപത്ത് തന്നെ സേവനനിരതയായി ഉപവിഷ്ടയായിരുന്നെങ്കിൽ തന്നെയും, ലക്ഷ്മി ദേവി തൊട്ടടുത്ത് തന്നെ ഭഗവാന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നെങ്കിലും ലക്ഷ്മി ദേവിയുമായി സന്ധിക്കാതെ തന്നെ നാരായണ ഭഗവാൻ ബ്രഹ്മദേവനെ സൃഷ്ടിച്ചു. ഭഗവാന്റെ അനന്ത ശക്തിക്ക് ദൃഷ്ടാന്തമാണിത്. അപ്പൊ ഭഗവാന്റെ ഒരു ശക്തിയുടെ ദൃഷ്ടാന്തമാണ് ഈ കാണിക്കുന്നത്. ഭഗവാന്റെ നാഭിയിൽ നിന്നും പൊന്തി വന്ന താമരയിലാണ്, താമരയുടെ അഗ്രത്താണ് അല്ലെ, അഗ്രം എന്നല്ല പറഞ്ഞ അംബുജത്തിന്റെ അഗ്രത്തിലാണ് ബ്രഹ്മദേവൻ അവതരിച്ചത്, ബ്രഹ്മദേവൻ ജനിച്ചത്. അതുകൊണ്ട് തന്നെ ബ്രഹ്മദേവന് ആത്മഭൂ എന്നും പറയുന്നു. മറ്റ് ജീവാത്മാക്കളെ പോലെ ഭഗവാൻ നാരായണനെയും
കരുതുന്ന മൂഢന്മാർ ഇതിലൊരു നിന്നും പാഠം ഉൾക്കൊള്ളേണ്ടതാകുന്നു. നാരായണൻ ഒരു സാധാരണ ജീവാത്മാവല്ല, അദ്ദേഹം സ്വയം പരമദിവ്യോത്തമ പുരുഷനാകുന്നു. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും മുഴുവൻ ശക്തിയും അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ സർവഭാഗത്തുമുണ്ട്. ഒരു സാധാരണ ജീവാത്മാവ് സന്താനത്തെ ജനിപ്പിക്കുന്നത് ലൈംഗിക ബന്ധത്തിലൂടെയാകുന്നു. ഒരുവന് വേണ്ടി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന വിധത്തിലല്ലാതെ ശിശുവിനെ ജനിപ്പിക്കുന്നതിന് അവന് വേറെ യാതൊരു മാർഗവുമില്ല. എന്നാൽ നാരായണൻ സർവശക്തിമാനാകിയാൽ യാതൊരു ശക്തിയുടെയും നിയന്ത്രണത്തിന് വിധേയനല്ല. അദ്ദേഹത്തിന്റെ അനേക വിധങ്ങളായ ശക്തികളാൽ എന്തും ഏതും അനായാസനയും കൃത്യമായും ചെയ്യുവാൻ പൂർണ്ണനും സ്വതന്ത്രനുമാണ് അദ്ദേഹം. ആകയാൽ ബ്രഹ്മാവ് മാതൃഗർഭത്തിൽ നിക്ഷേപിക്കപ്പെടാതെ പിതാവിന്റെ നേരിട്ടുള്ള പുത്രനാകുന്നു. ആകയാൽ അദ്ദേഹം ആത്മഭൂ എന്ന് അറിയപ്പെടുന്നു. സർവശക്തിമാനായ ഭഗവാന്റെ ശക്തിയെ രണ്ടാം തരമായി പ്രതിഫലിപ്പിച്ചുകൊണ്ട് ഈ ബ്രഹ്മാവ് പ്രപഞ്ചത്തിലെ തുടർന്നുള്ള സൃഷ്ടികൾക്ക് ചുമതലക്കാരനാകുന്നു. അപ്പോൾ ബ്രഹ്മാവിന്റെ ജനനത്തെ കുറിച്ച് പറയാനല്ലേ, മാതാവുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ പിതാവിന്റെ നാഭിയിൽ നിന്ന് ജന്മമെടുത്തത് കൊണ്ട് ആത്മഭൂ എന്ന് പറയുന്നു. സാധാരണ ജീവാത്മാക്കളെ സൃഷ്ടിക്കുന്ന പോലെയല്ല അപ്പൊ ഭഗവാൻ ആര് വരുന്നത്, ബ്രഹ്മാവ് വരുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ എന്ത് മനസ്സിലാക്കാൻ നമുക്ക്, ഭഗവാൻ സാധാരണ ജീവാത്മാക്കളെ പോലെയല്ല എന്നുള്ളത് മനസ്സിലാക്കേണ്ടതാണ്. ഒരു സാധാരണ ജീവാത്മാവല്ല ഭഗവാൻ സ്വയം പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കണം. മാത്രമല്ല ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും മുഴുവൻ ശക്തിയും അതീന്ദ്രിയമായ ഭഗവാന്റെ ശരീരത്തിന്റെ സർവ്വഭാഗത്തും ഉണ്ട്. അതീന്ദ്രിയമാണ് ഭഗവാന്റെ ഓരോ പ്രവർത്തികളും എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പിന്നെ അത് മാത്രമല്ല, പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്, ഭഗവാൻ നാരായണ സർവശക്തിമാനായതുകൊണ്ട് തന്നെ യാതൊരു ശക്തിയുടെയും നിയന്ത്രണത്തിന് ആര് വിധേയനല്ല, ഭഗവാൻ വിധേയനല്ല. ഏതൊരു ശക്തിയും അനേക വിധങ്ങളായ ശക്തികളാൽ എന്തും ഏതും അനായാസനം നിർവഹിക്കാൻ ആർക്ക് സാധിക്കുന്നുണ്ട്, ഭഗവാന് സാധിക്കും. ഭഗവാൻ പൂർണ്ണനാണ്, സ്വതന്ത്രനുമാണ് അദ്ദേഹം. അതുകൊണ്ട് ഭഗവാൻ ബ്രഹ്മാവിനെ മാതൃഗർഭത്തിൽ നിക്ഷേപിക്കപ്പെടാതെ തന്നെ നേരിട്ട് ഭഗവാൻ ജന്മം കൊടുക്കുകയാണ്. എന്താണ് അംബുജത്തിന്റെ പത്മനാഭൻ എന്ന് പറയാ, എവിടെ നാഭിയിൽ നിന്ന് വന്നതില്ല, നാഭിയിൽ നിന്ന് വന്ന് നാഭിയിൽ നിന്നും പൊന്തി വന്ന അംബുജത്തിന്റെ അഗ്രത്തില് ജാതനായത് കൊണ്ടാണ് ബ്രഹ്മാവിനെ ആത്മഭൂ എന്ന് പറയുന്നത്. പിന്നെ എന്താ പറഞ്ഞത്, സർവശക്തിമാനായ ഭഗവാന്റെ ശക്തിയെ രണ്ടാം തരമായി പ്രതിഫലിച്ചുകൊണ്ട് ഈ ബ്രഹ്മാവ് പ്രപഞ്ചത്തിലെ തുടർന്നുള്ള സൃഷ്ടികൾക്ക് ചുമതലക്കാരനാകുന്നു. അപ്പൊ അതിനുശേഷം ആ ഭഗവാന്റെ ശക്തിയെ രണ്ടാം തരമായിട്ട് പ്രതിഫലിച്ചുകൊണ്ടാണ് ബ്രഹ്മാവ് എന്ത് ചെയ്യുന്നത്, പിന്നെ സൃഷ്ടികളൊക്കെ ആര് നടത്താണ് ഇവിടെ, ബ്രഹ്മാവ് സൃഷ്ടിയുടെ ചുമതല ബ്രഹ്മാവ് ഏറ്റെടുക്കുകയാണ് അല്ലെ. അങ്ങനെ പ്രപഞ്ചത്തിന്റെ പ്രഭാമണ്ഡലത്തിനുള്ളിൽ പരമപുരുഷ ഭഗവാന്റെ പരമാത്മാഭാവമായ ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ധാമമായ ശ്വേതദീപം എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ ലോകമുണ്ട്. പ്രപഞ്ചത്തിലെ ഭരണാധിപരായ ദേവന്മാരാൽ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പ്രശ്നപരിഹാരത്തിനായി ബ്രഹ്മദേവനെ സമീപിക്കുന്നു. എന്നാൽ ബ്രഹ്മദേവനെ കൊണ്ട് പോലും അത് പരിഹരിക്കാൻ കഴിയാതെ വരുമ്പോൾ ബ്രഹ്മദേവൻ പ്രശ്നപരിഹാരത്തിനായി ഒരു അവതാരത്തിന് വേണ്ടി ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ഉപദേശം തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കംസനാലും മറ്റുള്ളവരാലും ഭൂമി ഭരിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉദിക്കുകയും അസുരന്മാരുടെ ദുഷ്പ്രവൃത്തികളാൽ ഭൂമി വളരെ അധിക ഭാരമുള്ളതായി തീരുകയും ചെയ്തു. ബ്രഹ്മദേവൻ മറ്റു ദേവന്മാരോടൊപ്പം ക്ഷീരോദക സാഗരത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയും അപ്പോൾ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായി കൃഷ്ണൻ അവതരിക്കുമെന്ന് അവർക്ക് സന്ദേശം ലഭിക്കുകയും ചെയ്തു. അപ്പൊ ഇവിടെ പറഞ്ഞ പ്രപഞ്ചത്തിന്റെ പ്രഭാമണ്ഡലത്തിനുള്ളിൽ പരമപുരുഷ ഭഗവാന്റെ പരമാത്മാഭാവമായിട്ടുള്ള ക്ഷീരോദകശായ വിഷ്ണു, അപ്പൊ വിഷ്ണുവിന്റെ ധാമം ആണെന്നറിയപ്പെടുന്നത് ശ്വേതദ്വീപിലാണ് ആരിയ്ക്കുന്നത്, ഭഗവാൻ ഇരിക്കുന്നത് അല്ലെ. ക്ഷീരോദകശായ വിഷ്ണു ശ്വേതദ്വീപിന്റെ ഉള്ളിലാണ് ക്ഷീരോദകശായ വിഷ്ണു ഇരിക്കുന്നത്. ആ ശ്വേതദ്വീപ് എന്നറിയപ്പെടുന്ന അതീന്ദ്രിയ ലോകമുണ്ട്. പ്രപഞ്ചത്തിലെ ഭരണാധിപരായ ദേവന്മാരാൽ പരിഹരിക്കാനാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ, അപ്പൊ പ്രപഞ്ചത്തില് ദേവന്മാർക്ക് പരിഹരിക്കാൻ സാധിക്കാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ അവര് പ്രശ്ന പരിഹാരത്തിനായിട്ട് ബ്രഹ്മദേവനെ സമീപിക്കും. അപ്പൊ ബ്രഹ്മദേവനെ കൊണ്ടും അത് സാധിക്കാതെ വരുമ്പോ എന്ത് ചെയ്യും, ബ്രഹ്മദേവൻ പ്രശ്ന പരിഹാരത്തിനായിട്ട് ക്ഷീരോദകശായ വിഷ്ണുവിന്റെ ഉപദേശം തേടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും.
അപ്പൊ ഈ ക്ഷീരോദകശായി സമുദ്രത്തിന്റെ അറ്റത്ത് വന്നിട്ടില്ല, അതായത് അവിടെ നിന്നിട്ടാണ് അവൾ പ്രാർത്ഥിക്കുന്നത്, ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ കംസനാലും മറ്റുള്ളവരാലും ഭൂമി ഭരിക്കപ്പെടുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നം ഉദിക്കുകയും അസുരന്മാരുടെ ദുഷ്പ്രവർത്തികളെ കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് ഭൂമി വളരെ ഭാരമുള്ളതായിട്ട് തീരുകയും ചെയ്തു. അപ്പൊ ബ്രഹ്മദേവൻ മറ്റുള്ള ദേവന്മാരോടൊപ്പം സാഗരത്തിന്റെ തീരത്ത് വന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥിക്കുമ്പോഴാണ് ഭഗവാൻ സന്ദേശം കൊടുക്കുന്നത്, എന്താ പറഞ്ഞത്, ദേവകിയുടെയും വസുദേവരുടെയും പുത്രനായിട്ട് ഞാൻ സ്വയം അവതരിക്കുമെന്ന് ഭഗവാൻ അവർക്ക് സന്ദേശം നൽകുകയും ചെയ്യുന്നത്. അങ്ങനെ ആകയാൽ ബ്രഹ്മദേവന്റെ പ്രാർത്ഥന മൂലമാണ് ഭഗവാൻ അവതരിച്ചതെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. അപ്പൊ ചിലര് പറയുന്നത് എന്താണ്, ബ്രഹ്മദേവന്റെ പ്രാർത്ഥന കൊണ്ടാണ് ഭഗവാൻ അവതരിച്ചതെന്നും ചിലര് പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ശ്ലോകം 35. ഭവേസ്മിൻ ക്ലിശ്യമാനാനം അവിദ്യാകാമകർമ്മഭിഃ ശ്രവണസ്മരണ അർഹാണി കരിഷ്യന്നിതി കേചന. ഭവേസ്മിൻ ക്ലിശ്യമാനാനം അവിദ്യാകാമകർമ്മഭിഃ ശ്രവണസ്മരണ അർഹാണി കരിഷ്യന്നിതി കേചന. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഭവേ ഭൗതിക സൃഷ്ടിയിൽ, അസ്മിൻ ഈ, ക്ലിശ്യമാനാനം നിന്ന് ദുരിതം അനുഭവിക്കുന്നവർ, അവിദ്യ അജ്ഞത, കാമ അഭിലാഷം, കർമ്മഭി കാമ്യകർമ്മ അനുഷ്ഠാനത്താൽ, ശ്രവണം, സ്മരണം, അർഹാണി ആരാധനം, കരിഷ്യൻ നിർവഹിക്കാൻ കഴിവുണ്ടാവുക, ഇതി അപ്രകാരം, കേചന മറ്റുള്ളവർ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. ഭൗതിക വ്യഥകളാൽ ക്ലേശിക്കുന്ന ബദ്ധ ജീവാത്മാക്കൾ മുക്തി പ്രാപ്തമാക്കുവാൻ പ്രയോജനപ്പെടുത്താനായി ശ്രവണ, സ്മരണ, ആരാധന ഇത്യാദിമായ ഭക്തിയുടെ സേവന മാർഗത്തെ പുനരുജ്ജീവിപ്പിക്കുവാനാണ് അങ്ങ് അവതരിച്ചതെന്ന് മറ്റു ചിലർ അഭിപ്രായപ്പെടുന്നു. ഇപ്പൊ കുന്തിദേവി പറയാനല്ലോ, മറ്റു ചിലരുടെ അഭിപ്രായം എന്താ കേട്ടിട്ടുള്ളത്? ഭൗതിക വ്യഥകളാൽ ക്ലേശിക്കുന്ന ബദ്ധ ജീവാത്മാക്കൾ മുക്തി പ്രാപ്തമാക്കുവാൻ പ്രയോജനത്തിൽപ്പെടുത്താനായിട്ട്. അപ്പൊ ഭൗതികമായ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത് ബദ്ധ ജീവാത്മാക്കളായ ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ബദ്ധ ജീവാത്മാക്കൾക്ക് മുക്തി പ്രാപ്തമാക്കി കൊടുക്കാനായിട്ട്, അതിന്റെ പ്രയോജനത്തിനായിട്ടാണ് ശ്രവണ സ്മരണം ആരാധനം ഇത്യാദി ഭക്തിയുടെ സേവന മാർഗത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങ് അവതരിച്ചതെന്നും ചിലര് അഭിപ്രായപ്പെടുന്നുണ്ട്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ധർമ്മമാർഗത്തെ പുനഃസ്ഥാപിക്കാൻ യുഗം തോറും താൻ അവതരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ ഉദ്ഘോഷിക്കുന്നു. പരമപുരുഷനായ ഭഗവാനാലാണ് ധർമ്മമാർഗം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഉത്കർഷ കാംക്ഷയുള്ള ചില വ്യക്തികളുടെ പരിഷ്കാരം എന്ന പോലെ ആർക്കും പുതിയ ധർമ്മമാർഗങ്ങൾ ഉൽപാദനം ചെയ്യാൻ സാധ്യമല്ല. ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം ഭഗവാനെ പരമാധികാരിയായി അംഗീകരിക്കുകയും അപ്രകാരം നൈസർഗികമായ പ്രേമത്താൽ ഭഗവാന് സേവനം സമർപ്പിക്കുകയുമാകുന്നു. ഒരു ജീവാത്മാവിന് സേവനം സമർപ്പിക്കാതെ ഇരിക്കാനാവില്ല. കാരണം അവൻ വ്യവസ്ഥാപിതമായി ആ ലക്ഷ്യത്തിനായി സൃഷ്ടിക്കപ്പെട്ടവനാകുന്നു. ഭഗവാനോടുള്ള സേവന സമർപ്പണമാണ് ജീവാത്മാവിന്റെ ഏക കർത്തവ്യം. ഭഗവാൻ സർവശ്രേഷ്ഠനും ജീവാത്മാക്കൾ അദ്ദേഹത്തിന് കീഴ്പ്പെട്ടവരുമാകുന്നു. എന്താ പറഞ്ഞു ഇവിടെ? ധർമ്മമാർഗത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് യുഗം തോറും ഭഗവാൻ അവതരിക്കുന്നു എന്നുള്ളത് ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാലാണ് ധർമ്മം മാർഗം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. ഭഗവാനാലാണ്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം, അല്ലെ? ഭഗവാൻ എന്താണോ പറയുന്നത് അതാണ് ധർമ്മം. ഉത്കർഷകാംക്ഷയുള്ള ചില വ്യക്തികളുടെ പരിഷ്കാരം എന്ന പോലെ ആർക്കും പുതിയ ധർമ്മ മാർഗങ്ങൾ ഉൽപാദനം ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ ആർക്കും എന്ത് ചെയ്യാൻ സാധിക്കില്ല? പുതിയ ധർമ്മ മാർഗങ്ങൾ ഉൽപാദനം ചെയ്യാനായിട്ട് ആർക്കും സാധിക്കില്ല. ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം ഭഗവാനെ പരമാധികാരിയായി അംഗീകരിക്കുകയും അപ്രകാരം നൈസർഗികമായ പ്രേമത്താൽ ഭഗവാന് സേവനം സമർപ്പിക്കുകയുമാകുന്നു. അപ്പൊ
ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പരമാധികാരിയായിട്ട് അംഗീകരിക്കുക. പിന്നെ ഭഗവാനോടുള്ള നൈസർഗികമായിട്ടുള്ള പ്രേമത്താൽ ഭഗവാനെ സേവനം സമർപ്പിക്കുക എന്നുള്ളതാണ് ധർമ്മത്തിന്റെ യഥാർത്ഥ മാർഗം എന്ന് പറയുന്നത്. ഒരു ജീവാത്മാവിനെ സേവനം സമർപ്പിക്കാതെ ഇരിക്കാനാവില്ല. കാരണം അവൻ വ്യവസ്ഥാപിതമായി ആ ലക്ഷ്യത്തിനായി സൃഷ്ടിക്കപ്പെട്ടവനാകുന്നു. അപ്പൊ ഒരിക്കലും ഒരു ജീവാത്മാവിന് എന്ത് ചെയ്യാതിരിക്കാൻ സാധിക്കില്ല? സേവനം ചെയ്യാതിരിക്കാനായിട്ട്, സേവനം സമർപ്പിക്കാതിരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ആ ലക്ഷ്യത്തിനായിട്ടാണ് ജീവാത്മാവിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഭഗവാനോടുള്ള സേവന സമർപ്പണമാണ് ജീവാത്മാവിന്റെ ഏക കർത്തവ്യം. അപ്പൊ ജീവാത്മാവിന്റെ ഏക കർത്തവ്യം എന്ന് പറയുന്നത് തന്നെ എന്താണ്? ഭഗവാനോടുള്ള സേവന സമർപ്പണം തന്നെയാണ്. ഭഗവാൻ ശ്രേഷ്ഠനും ജീവാത്മാക്കൾ അദ്ദേഹത്തിന് കീഴ്പ്പെട്ടവരുമാകുന്നു. അപ്പൊ ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള വ്യക്തി. ആ ജീവാത്മാക്കൾ മുഴുവനും ഭഗവാന് കീഴ്പ്പെട്ടവരാണ് എന്ന് പറയാം. ആകയാൽ ജീവാത്മാക്കളുടെ കർത്തവ്യം അദ്ദേഹത്തിനെ മാത്രം സേവിക്കുകയാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ, കാരണം ഭഗവാനാണ് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ളത്. മറ്റുള്ളവർ മുഴുവനും മറ്റുള്ള ജീവാത്മാക്കൾ മുഴുവനും ഭഗവാന് കീഴ്പ്പെട്ടവരാണ്. അപ്പൊ ജീവാത്മാക്കളുടെ കർത്തവ്യം എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ മാത്രം സേവിക്കുക എന്നതാകുന്നു. നിർഭാഗ്യവശാൽ വ്യാമോഹിതരായ ജീവാത്മാക്കൾ തെറ്റിദ്ധാരണ നിമിത്തം ഭൗതിക അഭിലാഷത്താൽ ഇന്ദ്രിയങ്ങളുടെ സേവകരായും തീരുന്നു. ഈ അഭിലാഷത്തെ അവിദ്യ അഥവാ അജ്ഞത എന്ന് വിശേഷിപ്പിക്കുന്നു. പക്ഷെ എന്താ സംഭവിക്കുന്നത്? നിർഭാഗ്യം എന്ന് പറയാം നമുക്ക്. വ്യാമോഹിതരായ ജീവാത്മാക്കള് തെറ്റിദ്ധാരണ നിമിത്തം, അല്ലെങ്കിൽ എന്താണ്, വിസ്മരിച്ചു പോകാണ് അല്ലെ, നമുക്ക് നമ്മുടെ ഓർമ്മ നഷ്ടപ്പെടാണ്. നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള നമ്മുടെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയാതെ വരികയാണ്. നമ്മൾ എവിടെ നിന്നാണ് വന്നതെന്ന് നമുക്ക് ഓർമ്മയില്ലാതെ നമുക്ക് എന്ത് സംഭവിക്കേണ്ട? ഭൗതികമായ അഭിലാഷം കൊണ്ട് ഇന്ദ്രിയങ്ങളുടെ സേവകരായിത്തീരുന്നു. ഭഗവാനെ സേവിക്കുന്നതിന് പകരം നമ്മൾ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ സേവകരായിട്ടാണ് മാറുന്നത്. അപ്പൊ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അജ്ഞത അല്ലെങ്കിൽ അവിദ്യ എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇത്തരം ക്രമവിരുദ്ധമായ അഭിലാഷ നിമിത്തം ജീവാത്മാക്കൾ വൈകൃതമായ ലൈംഗിക ജീവിതത്തെ കേന്ദ്രീകരിച്ച ഭൗതിക ആസ്വാദനത്തിനായി വ്യത്യസ്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ അജ്ഞാനം കാരണം അല്ലെങ്കിൽ അവിദ്യ കാരണം കൊണ്ട് നമ്മൾ എന്താണ്, നമ്മുടെ ജീവിതത്തെ തന്നെ എന്താണ്, ഭൗതിക ആസ്വാദനത്തിനായിട്ട് നമ്മൾ പലതരത്തിലുള്ള പദ്ധതികളെ ആസൂത്രണം ചെയ്യാണ് ചെയ്യുന്നത്. ആകയാൽ അവൻ പരമപുരുഷനായ ഭഗവാന്റെ ആദേശത്തിന് കീഴിൽ വിഭിന്ന ഗ്രഹങ്ങളിൽ വ്യത്യസ്ത ശരീരങ്ങളിൽ ദേഹാന്തര പ്രാപ്തിയിൽ ജനിമൃതി ആവർത്തന ചക്രമാകുന്ന കുരുക്കിൽ അകപ്പെടുന്നു. അതുകൊണ്ട് തന്നെ പരമപുരുഷനായ ഭഗവാന്റെ ആദേശത്തിന് കീഴിലെ വിഭിന്ന ഗ്രഹങ്ങളിലെ വ്യത്യസ്ത ശരീരങ്ങളിൽ ദേഹാന്തര പ്രാപ്തിയാൽ ജനിമൃതി ആവർത്തന ചക്രമാകുന്ന കുരുക്കില് അകപ്പെട്ടു പോകും. അപ്പൊ നമ്മൾ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് നമ്മൾ എന്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്? ആ ജനന മരണ ചക്രത്തിന്റെ ആ കുരുക്കില് നമ്മൾ അകപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഏതൊക്കെ 84 ലക്ഷം ജീവാത്മാക്കളില് ഓരോ ശരീരത്തിലൂടെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അതാണ് ദേഹാന്തര പ്രാപ്തിയിലൂടെ ആ ജനന മരണ ചക്രത്തിന്റെ കുരുക്കില് നമ്മൾ അകപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. ആകയാൽ ഒരുവൻ അവിദ്യയുടെ പരിധിക്ക് അതീതനാകാത്ത പക്ഷം അവന് ഭൗതിക ജീവിതത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് സ്വതന്ത്രരാകാൻ കഴിയില്ല. ഇതാണ് പ്രകൃതി നിയമം. അതുകൊണ്ട് തന്നെ ഈ അജ്ഞതയിൽ നിന്ന് മാറാത്ത പക്ഷം, അല്ലെങ്കിൽ അതിന് ജ്ഞാനം നേടാത്തിടത്തോളം കാലം നമുക്ക് എന്ത് സാധിക്കില്ല? ഇതിന്റെ അപ്പുറത്തേക്ക് കടക്കാനായിട്ടും നമ്മളെ ഭൗതിക ജീവിതത്തിന്റെ ഈ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകാനും കഴിയില്ല. ജീവിതത്തിന്റെ ത്രിവിധ ക്ലേശങ്ങളിൽ നിന്ന് സ്വതന്ത്രനാകാൻ കഴിയില്ല. ഇതാണ് പ്രകൃതി നിയമം. എങ്കിലും ഭഗവാൻ ക്ലേശിക്കുന്ന ജീവാത്മാക്കളോട് അവർ പ്രതീക്ഷിക്കുന്നതിലും അധികം കൃപാലുവാകിയാൽ അഹേതുക കാരുണ്യത്താൽ അവരുടെ മുന്നിൽ അവതരിച്ച് ശ്രവണം, കീർത്തനം, സ്മരണം, സേവനം, ആരാധന, പ്രാർത്ഥന, സഹകരണം, ആത്മസമർപ്പണം എന്നിവയുൾപ്പെടുന്ന ഭക്തിയുടെ സേവന തത്വങ്ങളെ ഉദ്ധരിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇത്തരത്തില് ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ജീവാത്മാക്കളോട് ഭഗവാൻ എന്താണ്? ഭഗവാൻ കൂടുതൽ കാരുണ്യം കാണിച്ചുകൊണ്ട് ഭഗവാൻ അവരുടെ മുന്നിൽ അവതരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാൻ അവതരിച്ച് നവവിധ ഭക്തിയിൽ ശ്രവണ, കീർത്തന, സ്മരണം, സേവനം, അർച്ചന, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം അല്ലെ, ഈ ഭക്തിയുടെ സേവന തത്വങ്ങൾ ഉദ്ധരിക്കുന്നു. മുകളിൽ പ്രതിപാദിച്ചവയെല്ലാം അല്ലെങ്കിൽ അവയിൽ ഏതെങ്കിലും ഒന്നിനെ സ്വീകരിച്ച് അനുഷ്ഠിക്കുക എന്നത് ബദ്ധാത്മാവിനെ അവിദ്യയുടെ കുരുക്കിൽ നിന്നും സ്വതന്ത്രനാകാനും അപ്രകാരം ബഹിരംഗ ശക്തിയാൽ വ്യാമോഹിതരായ ജീവാത്മാക്കളാൽ സൃഷ്ടിക്കപ്പെടുന്ന സർവ്വ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മോചിതനാകാനും സഹായിക്കുന്നു. ജീവാത്മാക്കളിൽ ഈ സവിശേഷതരം കൃപ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ഭഗവാൻ ജീവാത്മാ
ജീവാത്മാക്കളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ഭഗവാൻ അവതരിക്കുന്നത് ക്ലേശിക്കുന്ന ജീവാത്മാക്കൾക്ക് ഭഗവാന്റെ ആ കാരുണ്യം കിട്ടാൻ വേണ്ടിയിട്ട്, ഭഗവാൻ അത്രയും കൃപാലുവായതുകൊണ്ട് തന്നെ ഭഗവാന്റെ അഹൈതുകമായ കാരുണ്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഭഗവാൻ അവരുടെ മുന്നിൽ അവതരിച്ച് ഈ നവവിധ ഭക്തി തത്വങ്ങളെ ഉദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തിയുടെ സേവന തത്വങ്ങൾ ഉദ്ധരിക്കുന്നു. അപ്പൊ ഈ പറഞ്ഞ 9 തരത്തിലും ഭക്തി ചെയ്തുകൊണ്ടും അതല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒന്നിനെ സ്വീകരിച്ചുകൊണ്ടും എന്ത് ചെയ്യാൻ സാധിക്കും? ആ അവിദ്യയുടെ കുരുക്കിൽ നിന്ന് സ്വതന്ത്രനാകാനായിട്ട് ബദ്ധാത്മാവിന് സാധിക്കും. ഒപ്പം തന്നെ എവിടെ നിന്നും മാറ്റം കിട്ടാണ്? ബഹിരംഗ ശക്തിയുടെ കയ്യിൽ നിന്നല്ല, ബഹിരംഗ ശക്തിയുടെ ആ മായയിൽ നിന്നും ജീവാത്മാക്കൾക്കും സ്വതന്ത്രരാകാനും ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് മോചിതനാകാനും സാധിക്കും. ജീവാത്മാക്കളിൽ ഈ സവിശേഷതരം കൃപ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ ഭഗവാൻ ജീവാത്മാക്കളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്കറിയാലേ, കലിയുഗത്തില് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിലാണ് ഭഗവാൻ അവതാരം എടുത്തിരുന്നത്. അങ്ങനെ ഭഗവാൻ ജീവാത്മാക്കളുടെ മേലെ ഇത്തരത്തിലുള്ള സവിശേഷമായ കൃപ ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിലാണ് ജീവാത്മാക്കളുടെ മേൽ ചൊരിഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 36. ഹരേ കൃഷ്ണ. ശൃണ്വന്തി ഗായന്തി ഗൃണന്ത്യ ഭീഷ്ണശ സ്മരന്തി നന്ദന്തി തവേഹിതം ജനഃ ത ഏവ പശ്യന്ത ചിരേണ താവകം ഭവ പ്രവാഹോ പരമം പദാംബുജം. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി ഭീഷ്ണശ സ്മരന്തി നന്ദന്തി തവേഹിതം ജനഃ ത ഏവ പശ്യന്ത ചിരേണ താവകം ഭവ പ്രവാഹോ പരമം പദാംബുജം. വെല്ലുകൊള്ളു. ഹരേ കൃഷ്ണ. ശൃണ്വന്തി ഗായന്തി ഹരേ കൃഷ്ണ. ശൃണ്വന്തി ശ്രവിക്കുക, ഗായന്തി ജപിക്കുക, ഗൃണന്തി കൈക്കൊള്ളുക, അഭീഷ്ണശ തുടർച്ചയായി, സ്മരന്തി സ്മരിക്കുക, നന്ദന്തി ആനന്ദം അനുഭവിക്കുക, തവ അങ്ങയുടെ, ഈ ഹിതം കർമ്മങ്ങൾ, ജനാഹ സാമാന്യ ജനങ്ങൾ, തേ അവർ, ഏവ നിശ്ചയമായും, പശ്യന്തി ദർശിക്കാൻ കഴിയുന്നു, അചിരേണ താമസം വിന, താവകം അങ്ങയുടെ, ഭവപ്രവാഹ പുനർജന്മ പ്രവാഹം, ഉപരമം വിരാമം, പദ അംബുജം പാദാംബുജങ്ങൾ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ കൃഷ്ണ, ആരാണോ അങ്ങയുടെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ശ്രവിക്കുകയും കീർത്തിക്കുകയും ആവർത്തിക്കുകയും ചെയ്യുന്നത്, അഥവാ മറ്റുള്ളവർ അപ്രകാരം ചെയ്യുന്നതിൽ ആനന്ദം കൊള്ളുന്നത്, അവർ നിശ്ചയമായും അങ്ങയുടെ പാതാരവിന്ദങ്ങളെ ദർശിക്കുന്നു. അവയ്ക്ക് മാത്രമേ ജനിമൃതികളുടെ ആവർത്തനത്തിന് വിരാമമിടാനാകൂ. ഇവിടെ എന്താ പറയുന്നത്? കൃഷ്ണ, അല്ലയോ കൃഷ്ണ, ആരാണോ ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെ കുറിച്ച് നിരന്തരം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത്, ഭഗവാന്റെ ലീലകൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്നത് ആരാണോ, ഭഗവാനെ കീർത്തിച്ചു കൊണ്ടിരിക്കുന്നതും അത് ആവർത്തിക്കുകയും ചെയ്യുന്നത് ആരാണോ, മറ്റുള്ളവര് അല്ലെങ്കിൽ അത് ചെയ്യുന്നത് കൊണ്ട് ആനന്ദം കൊള്ളുന്നത് ആരാണോ, അങ്ങനെയുള്ളവര് നിശ്ചയമായിട്ടും ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ദർശിക്കുന്നു. അവർക്ക് ഈ ജനിമൃതികളുടെ ആവർത്തനത്തിന് നിന്ന് മോചനം സംഭവിക്കുന്നതാണ് പറയണത്. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. നമ്മുടെ ഇപ്പോഴുള്ള ബദ്ധ സൃഷ്ടിക്ക് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ദർശനീയനല്ല. ആകയാൽ ഭഗവാനെ ദർശിക്കാൻ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനോടുള്ള നൈസർഗിക പ്രേമ സമ്പൂർണമായ തികച്ചും വ്യത്യസ്തമായൊരു ജീവിതാവസ്ഥ വികസിപ്പിച്ചെടുക്കുന്നതിലൂടെ തന്റെ നിലവിലെ കാഴ്ചയ്ക്ക് പരിവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഭൂമുഖത്ത് സന്നിഹിതനായിരുന്നപ്പോഴും ഏവർക്കും അദ്ദേഹത്തെ പരമദിവ്യോത്തമ പുരുഷനായി ദർശിക്കുവാൻ സാധിച്ചിരുന്നില്ല. രാവണൻ, ഹിരണ്യകശിപു, കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ എന്നിവരെ പോലെയുള്ള ഭൗതികവാദികൾ ഭൗതിക സമ്പത്താർജിക്കുന്നതിൽ ഉന്നത യോഗ്യതയുള്ളവരായിരുന്നു. എങ്കിലും അവർക്ക് ഭഗവത് സാന്നിധ്യം തിരിച്ചറിഞ്ഞ് അംഗീകരിക്കാൻ സാധിച്ചില്ല. ആകയാൽ ഭഗവാൻ അവരുടെ കൺമുന്നിൽ പ്രത്യക്ഷനായിരുന്നാൽ പോലും അതിന് അനിവാര്യമായ കാഴ്ചയില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ദർശിക്കാൻ കഴിയില്ല. ഉചിതമായ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഭഗവത്
ശ്രവണത്തിൽ ആരംഭിക്കുന്ന ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഈ അവശ്യ യോഗ്യത വികാസം പ്രാപിക്കുകയുള്ളൂ. ഇവിടെ എന്താ പറഞ്ഞത്? നമ്മുടെ ഇപ്പോഴുള്ള ബദ്ധ സൃഷ്ടിക്ക് പരമപുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ ദർശനീയനല്ല. അപ്പൊ നമുക്ക് നമ്മുടെ ദൃഷ്ടിക്ക് അല്ലെ, നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. ആകയാൽ ഭഗവാനെ ദർശിക്കാൻ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനോടുള്ള നൈസർഗിക പ്രേമസമ്പൂർണമായ തികച്ചും വ്യത്യസ്തമായൊരു ജീവിതാവസ്ഥ വികസിപ്പിച്ചെടുക്കുന്നതിലൂടെ തന്റെ നിലവിലെ കാഴ്ചയ്ക്ക് പരിവർത്തനം നടത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഭഗവാനെ കാണണമെങ്കിൽ എന്ത് വേണം? നൈസർഗികമായിട്ടുള്ള ഒരു പ്രേമഭക്തി നമ്മളിൽ ഉണ്ടായാൽ മാത്രമേ നമുക്ക് അതിന് സാധിക്കുള്ളൂ. അപ്പൊ അതിനായിട്ട് നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു അവസ്ഥ വികസിപ്പിച്ചെടുക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ നിലവിലുള്ള കാഴ്ചയ്ക്ക് പരിവർത്തനം നടത്തേണ്ടതുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാൻ സ്വയം ഭൂമുഖത്ത് സന്നിഹിതനായിരുന്നപ്പോഴും എല്ലാവർക്കും ഭഗവാനെ ദർശിക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇപ്പൊ രാവണൻ, ഹിരണ്യകശിപു, കംസൻ, ജരാസന്ധൻ, ശിശുപാലൻ എന്നിവരെ പോലുള്ള ഭൗതികവാദികള് എന്താണ് ഭഗവാന്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ് അംഗീകരിക്കാനായിട്ട് അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചില്ല. ഇപ്പൊ നമ്മുടെ മുന്നിൽ ഭഗവാൻ വന്നാലും നമുക്കൊരു സാധാരണ മനുഷ്യനായിട്ട് നമുക്ക് അറിയുള്ളൂ. നമുക്കത് ഭഗവാനാണ്, പരമദിവ്യോത്തമ പുരുഷനാണെന്ന് മനസ്സിലാക്കാനുള്ള എന്തില്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾ അങ്ങനത്തെ അല്ലാത്തത് കൊണ്ട് നമുക്കതിന് സാധിക്കുന്നില്ല. ആകയാൽ ഭഗവാൻ നമ്മുടെ കൺമുന്നിൽ പ്രത്യക്ഷനായിരുന്നാൽ പോലും അതിനാവശ്യമായ കാഴ്ചയില്ലെങ്കിൽ നമുക്ക് അദ്ദേഹത്തെ ദർശിക്കാനായിട്ട് സാധിക്കില്ല. ഉചിതമായിട്ടുള്ള കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഭഗവത് ശ്രവണത്തിൽ ആരംഭിക്കുന്ന ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഈ ആവശ്യ യോഗ്യത വികാസം പ്രാപിക്കുള്ളൂ. അപ്പൊ അതിന് നമുക്ക് വേണ്ട യോഗ്യത എന്താണ്? നമ്മുടെ ഇന്ദ്രിയങ്ങള് പരിപൂർണമാകാന്നുള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് ചെയ്യണമെങ്കിൽ ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ അത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അതായത് ഭക്തിയുടെ സേവനത്തിന്റെ ഭക്തിയുടെ 9 എന്താ പറഞ്ഞ ശ്രവണ, കീർത്തന, സ്മരണം, വിഷ്ണു സ്മരണം, അർച്ചന, വന്ദനം, ദാസ്യ, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ ഈ ശ്രവണത്തിൽ നിന്ന് ആരംഭിക്കുന്ന ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് ഇത് ആവശ്യമായിട്ടുള്ള യോഗ്യത വികാസം പ്രാപിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. സാമാന്യ ജനങ്ങളാൽ പൊതുവായി ശ്രവിക്കപ്പെടുകയും കഥിക്കപ്പെടുകയും ആവർത്തിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന പ്രസിദ്ധ സാഹിത്യങ്ങളിൽ ഒന്നാണ് ഭഗവത്ഗീത. എന്നാൽ അത്തരം ശ്രവണം തുടങ്ങിയവ ചെയ്താലും ആ ഭക്തിയുടെ സേവന പ്രവർത്തനത്തിൽ വ്യാപൃതരായവർ ഭഗവാനെ മുഖാമുഖം ദർശിക്കാത്തതായി ചിലപ്പോൾ അനുഭവമേദ്യമാകുന്നു. അതിനു കാരണം എന്തെന്നാൽ പ്രഥമ വിഷയമായ ശ്രവണം വളരെ പ്രധാനമാണ്. യോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നും ശ്രവിക്കുന്നുവെങ്കിൽ അത് വളരെ ത്വരിതഗതിയിൽ പ്രവർത്തിക്കുന്നു. സാധാരണയായി ജനങ്ങൾ ആധികാരികമല്ലാത്ത വ്യക്തികളിൽ നിന്നാണ് ഭഗവത് ശ്രവണം നടത്തുന്നത്. അത്തരം ആധികാരികമല്ലാത്ത വ്യക്തികൾ ചിലപ്പോൾ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാകാം. എന്നാൽ അവർ ഭക്തിയുടെ സേവന തത്വങ്ങളെ അനുവർത്തിക്കാത്തവരാകയാൽ അവരിൽ നിന്നുള്ള ഭഗവത് ശ്രവണം വെറും സമയം പാഴാക്കലായി തീരുന്നു. ചിലപ്പോഴൊക്കെ ശ്ലോകങ്ങളെ അവരുടെ ആശയങ്ങളെ സാധൂകരിക്കാനാകും വിധം വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുന്നു. ആകയാൽ ആദ്യം യോഗ്യനും വിശ്വാസിനുമായ ആധികാരിക വക്താവിനെ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിൽ നിന്നും ശ്രവണം നടത്തേണ്ടതാണ്. എപ്പോൾ ശ്രവണ പ്രക്രിയ കുറ്റമറ്റതും പരിപൂർണമാകുന്നുവോ അപ്പോൾ മറ്റു പ്രക്രിയകളും താനെ കുറ്റമറ്റതായിത്തീരുന്നു. ഭഗവാനെ ദർശിക്കാനായിട്ട് നമുക്ക് എന്താണ്, നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ മുന്നിൽ നിന്നാലും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഫസ്റ്റത്തെ സ്റ്റെപ്പാണ് ശ്രവണം. ശ്രവണത്തിലൂടെ ഭക്തിയുടെ സേവനത്തിലെ ആദ്യത്തെ സ്റ്റെപ്പ് ശ്രവണം. ശരിയായ രീതിയിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ശ്രവണം. അത് ശരിയായ യോഗ്യമായ കേന്ദ്രങ്ങളിൽ നിന്നായിരിക്കണം ആ ശ്രവണ പ്രക്രിയ നടത്തേണ്ടത്. അപ്പൊ സാധാരണ എന്താ സംഭവിക്കുന്നത്? യോഗ്യതകളില്ലാത്ത, അതിന് യോഗ്യതയില്ലാത്ത, ഗുരുപരമ്പരയിൽ നിന്നും അല്ലാത്ത വ്യക്തികളിൽ നിന്നും, ആധികാരികമല്ലാത്ത വ്യക്തികളിൽ നിന്നൊക്കെ ഭഗവത് ശ്രവണം നടത്തി കഴിഞ്ഞാല് അതിന് നമുക്ക് എന്ത് കിട്ടാവില്ല? അതിന് ഉദ്ദേശിച്ച ഫലം നമുക്ക് കിട്ടണമെന്നില്ല. അപ്പൊ ആ വ്യക്തികൾ ചിലപ്പോ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവരൊക്കെ ആയിരിക്കാം. പക്ഷെ അവർ ഭക്തിയുടെ സേവനം ചെയ്യാത്തവരാണ്, ആ തത്വങ്ങളൊന്നും പാലിക്കാത്തവരാണെങ്കിൽ അവരിൽ നിന്നുള്ള ശ്രവണം നമുക്ക് വെറും സമയം പാഴാക്കലായിട്ട് മാറാണ് ചെയ്യുന്നത്. അത്തരത്തില് ചിലപ്പോഴൊക്കെ എന്താണ് ശ്ലോകങ്ങളെ അവരെന്താ ചെയ്യുക? അവരുടെ ആശയങ്ങൾ അവർക്ക് പറയേണ്ട രീതിയിൽ ആ ശ്ലോകങ്ങളൊക്കെ അതിന്റെ ആശയങ്ങളൊക്കെ വളച്ചൊടിച്ച് എന്താ പറയാ, അവര് അവരുടെ രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ച് പറയും.
അതുകൊണ്ട് തന്നെ യോഗ്യനും വിശ്വാസിനുമായിട്ടുള്ള ആധികാരികമായിട്ടുള്ള ഒരു വക്താവിനെ തിരഞ്ഞെടുത്ത് അദ്ദേഹത്തിൽ നിന്നായിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ശ്രവണം നടത്തേണ്ടത്. എപ്പോൾ ശ്രവണ പ്രക്രിയ കുറ്റമറ്റതും പരിപൂർണമാകുന്നുവോ അപ്പോൾ മറ്റ് പ്രക്രിയകളും താനെ കുറ്റമറ്റതായി തീരും. അപ്പൊ ശ്രവണ പ്രക്രിയ നന്നായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്താണ്? മറ്റുള്ള പ്രക്രിയകളും കുറ്റമറ്റതായിട്ട് തീരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ത്? ശ്രവണം എന്ന് പറയുന്നത്. ശ്രവണത്തിലൂടെയാണ് നമുക്ക് ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് നമ്മൾ എന്താണ് ആദ്യം? ശ്രവണത്തിലൂടെയാണ് നമുക്ക് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ മാതാജി ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ മാതാജി. കൃഷ്ണ. അപ്പൊ ഹരേ ശ്രവണത്തിന്റെ കൃഷ്ണ പ്രണാം മാതാജി ഹരേ കൃഷ്ണ എല്ലാ ശ്ലോകങ്ങളിൽ എടുത്തെടുത്ത് പറയാണ് അല്ലെ, കുറെ പറയുന്നുണ്ടല്ലേ ശ്രവണത്തിന്റെ. നമുക്ക് തന്നെ അറിയാം, നമ്മള് ആദ്യമായിട്ട് ക്ലാസ് കേട്ട് ആ ശ്രവണത്തിലൂടെയാണ് നമ്മളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് അല്ലെ. ഭഗവാനെ കുറിച്ച് കേട്ട് നമുക്ക് അതിനോടുള്ള ആഗ്രഹം വരുന്നത് ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്താണ്? ശ്രവണം. അത് തന്നെയാണ് പറയുന്നത്. പക്ഷെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഏതാണ്? നമ്മള് എന്ത് കേൾക്കുമ്പോഴും നമ്മളത് ആധികാരികമായിട്ടുള്ള സോഴ്സിൽ നിന്ന് തന്നെ കേൾക്കാനായിട്ട് ശ്രമിക്കണം. അതല്ലെങ്കിൽ പഠിക്കുന്നുണ്ട് അല്ലെ, എന്താണ് മായാഭൂതജ്ഞാനം ഭഗവത്ഗീതയിൽ പഠിക്കുന്നത്, അല്ലെങ്കിൽ വേദവാദാരത എന്ന് പറയുന്നത്, അതായത് തെറ്റായിട്ടുള്ളൊരു അറിവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ, തെറ്റായ രീതിയിലുള്ളതാണ് കിട്ടുമെങ്കിൽ നമ്മളും ഏത് വഴിക്ക് പോകും? ആ വഴിക്ക് പോകും. നമുക്ക് പോലും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അത് മാത്രമാണ് നമ്മള്. കാരണം കുറേ കാര്യങ്ങൾ നമുക്കറിയാം, യൂട്യൂബിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. പക്ഷെ അത് ശരിയായ സോഴ്സിൽ നിന്ന് ആയിരിക്കേണ്ടത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമുക്ക് കുറെ തെറ്റുകൾ, നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ധാരണകൾ തെറ്റാണെന്ന് മനസ്സിലാകുന്നത്. പിന്നെ നമുക്ക് ഇതൊക്കെ വായിക്കുമ്പോ ഇപ്പൊ മനസ്സിലാകുന്നുണ്ട് കുറെ കാര്യങ്ങള്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ.